നിക്ക് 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 മുത്തശ്ശി, വീട്ടിൽ വരുന്ന വിരുന്നുകാരെ ഇങ്ങനെ അപമാനിക്കരുത്. അനുഗ്രഹിക്കണം. നമസ്കാരം. വീട്ടിൽ ആരുമില്ലേ? സരള ആന്റി, ഞാൻ വിളിക്കാം. സരളാദേവി ആന്റി, എന്റെ സരളാദേവി ആന്റി. അല്ല, കേട്ടില്ലെന്ന് തോന്നുന്നു. സരളാദേവി ആന്റി, ഒന്ന് വന്ന് നോക്കിക്ക് ആരാ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നെന്ന്. പുറത്തു വരാൻ ഒരുപാട് സമയമെടുക്കുന്നു. എന്നാലും മുത്തശ്ശി, അതുവരെ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് വിടിയിരിക്കാം. അവിടെ നിക്ക്, ഞാൻ കൊണ്ടുവരാം. പാവം എന്റെ കുട്ടി, എത്ര പേടിച്ചിരിക്കുക. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. എന്റെ ദൈവമേ, എനിക്കൊന്നെണീറ്റ് അവളെ ചേർത്ത് പിടിക്കാൻ പോലും പറ്റുന്നില്ല. മുത്തശ്ശി, നിങ്ങൾ വെള്ളം എടുത്ത് തരാന്നോ? വളരെ നന്നായിട്ടുണ്ട്. എന്നിട്ട് വേണം ആ പാവം കൂടെ ചുമക്കാൻ. നിങ്ങൾ മുതിർന്നവരാണ്, പ്രായമായവരാണ്. നിങ്ങൾ ഞങ്ങൾക്ക് മുത്തശ്ശി പോലെയാ. വെള്ളം ഞങ്ങൾ എടുത്തിട്ട് വരാലോ. മുത്തശ്ശി ഇവിടെ ഇരിക്കെ, ഞാൻ എനിക്ക് വേണ്ടിയും വെള്ളം എടുക്കാം, മുത്തശ്ശിക്ക് വേണ്ടിയും എടുത്തിട്ട് വരാം. അല്ലേ, അവിടെ നിക്ക്. നിന്റെ വീട്ടിലെ മുത്തശ്ശിയെ നീ ബഹുമാനിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ആവില്ലായിരുന്നല്ലോ. വാ മുത്തശ്ശി, വാ. ധന്യമായ എന്റെ പ്രിയ മുത്തശ്ശി, നിങ്ങളുടെ നാവിൽ നിന്ന് ഇത്രയും ദൈവികമായ വാക്കുകൾ കേട്ടപ്പോൾ ഞങ്ങളുടെ കാതുകൾ ധന്യമായി. മുത്തശ്ശി, എന്റെ വാക്ക് ശ്രദ്ധിച്ചു കേട്ടോ. നിങ്ങൾ എന്റെ തലയെ ചൂടുപിടിപ്പിക്കാൻ നോക്കരുത്, ഒരിക്കലും ചെയ്യരുത്. ഇല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാവും. മനസ്സിലായോ? മുത്തശ്ശി, ഇതാ ചായ. എങ്ങോട്ടാ നീ ധൃതിയിൽ പോകുന്നേ? നിന്നെ കാണാൻ വേണ്ടിയില്ലേ ഞങ്ങൾ വന്നത്. നിഖിൽ, എന്തിനാ വന്നേ? കാര്യെന്താ? വാ വാ വാ, ധന്യമായി ഞങ്ങളുടെ ജീവിതം ഈ ദർശനത്താൽ. ധന്യമായി അമ്മയെ, ധന്യമായി അമ്മയുടെ ദർശനം കിട്ടിയതിൽ ധന്യമായി. നിർത്തിക്കോ. നീ പെൺകുട്ടികൾ എത്രമാത്രം ശല്യം ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ചോദിക്കുന്നതിന് മാത്രം ഉത്തരം തന്നാ മതി. എന്റെ വീട്ടിൽ എന്തിനാടാ വന്നത്? എന്റെ സരള ആന്റി, എന്റെ മുത്തശ്ശി, നിങ്ങൾ വളരെ ശരിയാ പറഞ്ഞത്. നിങ്ങൾക്കെന്നെ എത്രയോ നാൾ കൊണ്ടറിയാം. വർഷങ്ങൾ കൊണ്ടല്ലേ. പിന്നെ ഞാൻ എന്തുമാത്രം തെറ്റാ ചെയ്തത്, മോശമായി പോയി. പക്ഷേ എന്നിൽ ഒരു നല്ല കാര്യമുണ്ടില്ലേ? തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് മാപ്പ് ചോദിക്കാറുണ്ട്, കണ്ടോ അല്ലേ? പ്രീത, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുക. അതന്ന് ഞങ്ങൾ നിന്നെ വല്ലാതെ ശല്യം ചെയ്തില്ലേ? വളരെ മോശമായി പോയി. പക്ഷെ തെറ്റ് നിന്റെ ഭാഗത്താ. നീ എന്റെ ആളുകൾക്ക് നേരെ കൈയോങ്ങാൻ പോയിട്ടല്ലേ. ദേഷ്യം വന്നില്ല എനിക്ക്. ഞാൻ എന്തു ചെയ്യാനാ? അതല്ലേ ഞാൻ നിന്റെ കൈക്ക് പിടിച്ചത്. പക്ഷേ ആ ശരത്തിന് മനസ്സിലാകുന്നേയില്ല. അയാൾ എന്നെ ഒരുപാട് നേരം ശകാരിച്ചു, എന്നിട്ട് പറഞ്ഞു ഇത് തെറ്റായ കാര്യമാ, ആരോടും ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന്. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയോട് ഞാനിനി ചെയ്യില്ലെന്ന് പറഞ്ഞു. വളരെ കുറ്റബോധമുണ്ട്. പ്ലീസ്, ഞാൻ പറയുന്നത് നിങ്ങൾ തെറ്റായി എടുക്കരുത്. അതുമാത്രമല്ല, നമ്മളൊക്കെ ഒരേ തെരുവിൽ ജീവിക്കുന്നവരല്ലേ. അപ്പോൾ ഒരേ തെരുവിൽ കഴിയുന്ന എല്ലാവർക്കും തമ്മിൽ പരസ്പരം വിശ്വാസം ഉണ്ടാവണം. എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടാവുമെന്ന്. പിന്നെയുണ്ടല്ലോ, ഞാൻ എത്ര ദുഷ്ടനാണെങ്കിലും സരള ആന്റി, പക്ഷേ ഇന്ന് ഞാൻ വളരെ നല്ലൊരു കാര്യം ചെയ്യാൻ പോവുക. ഇതാ നിന്റെ ഷോള്. എന്താ ഈ ഷോള് നിന്റെ തന്നെ അല്ലേ പ്രീത?
അല്ല സർല ആന്റി ഞങ്ങൾ ആന്റിയുടെ അടുത്തേക്ക് വന്നപ്പോ ഈ ഷോള് മുറ്റത്ത് കിടക്കായിരുന്നു ഉണക്കാനിട്ടപ്പോ കാറ്റടിച്ചു വല്ലതും താഴെ വീണതാവും നീ അത്ര നല്ലവനല്ലെന്ന് എനിക്കറിയാം താഴെ വീണ ഷാൾ എടുത്തു തന്നാൽ നിനക്ക് നല്ല സർട്ടിഫിക്കറ്റ് തരുമെന്ന് കരുതണ്ട അതുകൊണ്ട് ചോദിക്കുക എന്തിനാ നീ വന്നത് അത് പറഞ്ഞിട്ട് വേഗം പോയിക്കോ ദുർഗാദേവിയുടെ പൂജയില്ലേ ആ പൂജയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങളാ നോക്കുന്നേ പൂജയ്ക്ക് വേണ്ടി പിരിവിന് വന്നതാ പിരിവിന് ഇത്രയും പണക്കാരനായ നിനക്ക് ദുർഗാദേവിയുടെ പൂജയ്ക്ക് വേണ്ടി പണം മുടക്കാനില്ലെന്നോ അതിന് മറ്റൊരാളുടെ സഹായം വേണമെന്നോ ഒരു കാര്യം നീ ഓർത്തോ നീ ഇവിടെ നിന്നാ പണക്കാരനായത് മര്യാദയ്ക്ക് നീ നന്നാവാനല്ല ഉദ്ദേശമെങ്കിൽ ഇവിടെ തന്നെ നിന്ന് പിച്ചെ എടുക്കേണ്ടി വരും മനസ്സിലായോടാ വാ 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 ഇത് കേട്ടിട്ടുണ്ടല്ലോ സർല ആന്റി എനിക്ക് ഒരുപാട് സന്തോഷമായി എത്രയാ എത്ര രൂപയ്ക്കാ രസീത് എഴുതേണ്ടത് 500 രൂപയ്ക്ക് 101 രൂപ ദുർഗാദേവിക്ക് വേണ്ടി നിനക്ക് വേണ്ടി ഞാൻ 1 രൂപ പോലും തരില്ല സാരമില്ല ദേഷ്യം വരുന്നുണ്ടല്ലേ നിന്റെ ദേഷ്യം നിന്റെ ഉള്ളിൽ തന്നെ വെച്ചാ മതി അത് പുറത്തു വന്ന വളരെ ബുദ്ധിമുട്ടാ നീ ഒരു കാര്യം ഓർത്തോ ദുർഗാദേവിയുടെ ചെറിയൊരു അംശം എല്ലാ സ്ത്രീകളിലും ഉണ്ട് അതെങ്ങാനും പുറത്തു വന്നാ നീ ഭസ്മമാകും ഇനി എന്റെ മക്കളെ എങ്ങാനും നീ ശല്യം ചെയ്താ നിന്റെ അവസ്ഥ എന്താകുമെന്ന് ആലോചിക്കാനും പോലും പറ്റില്ല അന്നത്തെ അടിയുടെ വേദന നീ മറന്നു കാണില്ലല്ലോ സോറി തെറ്റായി പോയി പിന്നെ നന്ദി ഇറങ്ങട്ടെ വരുപോ നന്നായി സരളെ നീ അവന് കൊടുത്തത് നന്നായി പോയി ബോസ് ഒരു മിനിറ്റ് നിക്ക് ബോസ് നിങ്ങൾ വിശ്വസിക്കുന്നോ ഇല്ലയോ പക്ഷെ എനിക്ക് 100% ഉറപ്പുണ്ട് ആ പെണ്ണ് പ്രീത തന്നെയാ അന്ന് അവിടെ ഉണ്ടായിരുന്നത് അത് ശരി നിക്ക് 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 എങ്ങോട്ടാ നീ ഇത്ര ധൃതിയിൽ പോകുന്നേ നിന്നെ കാണാൻ വേണ്ടിയല്ലേ ഞാൻ വന്നത് അല്ല ആ പെണ്ണ് പ്രീതിയല്ല പക്ഷെ ബോസ് ബോസിന് അതെങ്ങനെ ഇത്ര കൃത്യമായി പറയാൻ കഴിയും എന്ന് വെച്ചാ ആ ഷോള് അത് പ്രീതയുടേതാണ് ഇനി അത് പ്രീതയുടെ അല്ല എന്ന് തെളിഞ്ഞ ബോസ് പറയുന്നതാണ് ശരിയെന്ന് കരുതാം അത് ശരി അതെനിക്ക് നന്നായിട്ട് അറിയാം മനസ്സിലായോ പ്രീത ഒന്നും മിണ്ടാതെ ആ ഷോൾ അങ്ങ് വാങ്ങിച്ചു എന്താണെന്നറിയോ കാരണം ആ ഷോൾ അവളുടേതല്ല അപ്പോ അതിന്റെ അർത്ഥം എന്താ ബോസ് നിങ്ങളുടെ ചില സമയത്തെ വർത്തമാനം കേട്ടാ എനിക്ക് വട്ടാവും അതായത് ആ ഷോള് പ്രീതയുടേതാ അവളത് നിഷേധിച്ചിട്ടുമില്ല പിന്നെ നിങ്ങൾക്ക് ഇത്ര കോൺഫിഡൻസോടെ എങ്ങനെ പറയാൻ കഴിയും അത് പ്രീത അല്ലായിരുന്നു എന്ന് പിന്നെ ആ ഷോള് കാറ്റത്ത് പറന്നു വന്നോന്നല്ലോ മാത്രമല്ല നമ്മൾ വ്യക്തമായി കണ്ടത് ആ പെണ്ണിന്റെ ഷോള് വീഴുന്നത് ഏ ബോസ് ഇത് ഡയറക്റ്റ് ആയി കണക്ട് ചെയ്യുന്നത് പ്രീതയെ തന്നെ അവൾ പ്രീതയല്ല അവൾ പ്രീതയായിരുന്നെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഷോള് കണ്ട ഉടൻ അവൾ പേടിക്കാൻ തുടങ്ങുമായിരുന്നു അവളുടെ കണ്ണിൽ ഞാനൊരു കൊലപാതകിയാണ് മനസ്സിലായോ അവളുടെ ഉള്ളിലെ ഭയം അവളുടെ മുഖത്ത് തെളിഞ്ഞു തെളിഞ്ഞു വന്നേനെ പക്ഷെ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല മനസ്സിലായോ അതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും അവൾ പ്രീതിയല്ല എന്ന് അത് മാത്രമല്ല ആ പെണ്ണിന്റെ ഉയരം പ്രീതിയേക്കാൾ എത്രയോ കൂടുതലാണ് ഓർത്തോ അവൾ പ്രീതിയാവാൻ സാധ്യതയില്ല എനിക്ക് നല്ല സംശയമുണ്ട് അവൾ പ്രീതിയുടെ സഹോദരിയാണെന്ന് സേതു ആ പെണ്ണ് അകത്തെവിടെയോ തന്നെ ഇരിപ്പുണ്ടായിരുന്നു ഒന്നും മിണ്ടാതെ നമ്മളെ നോക്കുന്നുണ്ടായിരുന്നു ചേട്ടാ ആ പൊക്കമുള്ള പെണ്ണിന് ഭയങ്കര തളപ്പാ അവളുടെ വാ ഒരു നിമിഷം പോലും ചുമ്മാ ഇരിക്കില്ല പിന്നെ അന്നും ആ പെണ്ണ് തന്നെയാണ് സഞ്ജു ഏട്ടനോടും പ്രശ്നം ഉണ്ടാക്കിയത് അത് ശരി ആ
അത് നന്നായി. ഇനി ഈ കളി കളിക്കാൻ വളരെ നല്ല രസമായിരിക്കും. ഡബിൾ ശത്രുക്കൾ ഡബിൾ ധമാക്ക. അവൾ എന്റെ സഹോദരനുമായിട്ട് പ്രശ്നമുണ്ടാക്കി, പിന്നെ ഈ നിഖിൽ കൊലപാതകം ചെയ്യുന്നതും കണ്ടു. ഇനിയാണ് തമാശ. അപ്പൊ ചേട്ടാ, അപ്പൊ ആ പെണ്ണിനെ എന്താ ചെയ്യണ്ടേ? എപ്പോഴും എന്താണോ ചെയ്യുന്നത് അവളെ അത് തന്നെ ചെയ്യും. എപ്പോഴാ ബോസ് അവളെ പൊക്കേണ്ടേ? ഇന്ന് രാത്രി ദുർഗാദേവിയുടെ പൂജയല്ലേ. ദുർഗാദേവിയെ കാണാനായി എല്ലാവരും വരും. നിങ്ങൾ രണ്ടുപേരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് രാത്രി ഈ വഴിയിൽ ആരും തന്നെ വീടുകളിൽ ഇരിക്കാൻ പാടില്ല. പിന്നെ ആ പൊക്കമുള്ള പെണ്ണിനെ ശ്രദ്ധിച്ചോണം. അവൾ എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു, ആരെ കാണുന്നു, എനിക്കെല്ലാം അറിഞ്ഞേ തീരൂ. എന്നാലേ കളിക്കാനൊരു രസം തോന്നു. നിനക്ക് വിശക്കുന്നുണ്ടല്ലേ, കുറച്ച് താമസിച്ചു പോയി. പ്രീത ഉണ്ടാക്കിയതാ നിനക്ക് ഇഷ്ടമുള്ള സൂപ്പ്. ഞാൻ നിനക്ക് കോരിത്തരാട്ടോ. ഒരു സെക്കൻഡ് നിക്ക് നിക്ക് നിക്ക്, തലാണ നേരെ വെക്കട്ടെ. സൂക്ഷിച്ച് സൂക്ഷിച്ച്. ആ എന്തു പറ്റി സൃഷ്ടി? എന്തെങ്ങനെ ഇരിക്കുന്നേ? അത് പിന്നെ അമ്മ ഇവിടെ ഒരു സാധനം നോക്കുമായിരുന്നു. നോക്കി നോക്കി ഞാൻ ഇവിടെ ഇരുന്നു. ഇരിക്കാൻ തോന്നി, അതുകൊണ്ടാ. നിനക്ക് തോന്നി? ജാനകി, നിനക്കറിയില്ലേ ജാനകി, ആ നിഖിൽ നമ്മുടെ ബുൾബുളിനെ ശല്യപ്പെടുത്തിയപ്പോ നമ്മുടെ അഭി അവനെ വല്ലാതെ തല്ലിയില്ലേ? അവനില്ലേ നമ്മുടെ പ്രീതയും വഴിയിൽ വെച്ച് ശല്യം ചെയ്തു. ഞാൻ പ്രതികരിക്കണ്ടെന്ന് പറഞ്ഞു. നിനക്കും അറിയാലോ എത്ര വൃത്തികെട്ട ഗുണ്ടാസംഘ കോർപ്പറേറ്റ് ആണെന്ന്. അവനോടൊക്കെ സംസാരിച്ചിട്ട് എന്ത് കാര്യം? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ഞാൻ എം എൽ എയോട് സംസാരിക്കാന്ന്. ഞാൻ എം എൽ എയോട് സംസാരിക്കുകയും ചെയ്തു. സത്യം പറഞ്ഞ ഇപ്പോഴായിരുന്നു നിന്റെ ശബ്ദം തിരിച്ചു കിട്ടേണ്ടിയിരുന്നത്. ഞാൻ കുട്ടികളോട് പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവാറില്ല. നീ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയ ചിലപ്പോ അവർക്ക് മനസ്സിലായേനെ. അതെന്താന്ന് വെച്ചാ അമ്മമാര് പറയുന്നത് തെറ്റാണെന്ന് അവർക്ക് തോന്നും, എന്നാ മറ്റൊരാൾ പറഞ്ഞാ മനസ്സിലാകും അത് ചിലപ്പോ ശരിയാണെന്ന്. നീ തന്നെ പറ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അവന്മാരുടെ അടുത്ത് പോകാൻ പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾക്ക് പകരം അവന്മാരുടെ അടുത്ത് പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ഒരു കല്ലെടുത്ത് മുകളിലേക്ക് എറിഞ്ഞാ അത് നമ്മുടെ തലയിൽ തന്നെ വന്ന് വീഴും. അതാ ഞാൻ അവരെ വിലക്കിയത്, പോയി പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. പക്ഷേ ഇന്ന് അവന്മാര് ദുർഗാദേവിയുടെ പൂജയ്ക്കുള്ള പിരിവിനായിട്ട് ഇവിടെ വന്നില്ലേ, അപ്പൊ ഞാൻ അവരോട് കടുപ്പിച്ച് തന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആലോചിക്ക പോലും വേണ്ട എന്റെ മക്കൾ ഉപദ്രവിക്കാനോ അവരെ ശല്യം ചെയ്യാനോ എന്ന്. പക്ഷേ ഇവിടെ ചിലരൊക്കെ വിചാരിച്ചിരിക്കുന്നത് അവര് ചെയ്യുന്നതൊക്കെ വളരെ ആലോചിച്ച ചെയ്യുന്നെന്ന. എങ്കിലും ഞാൻ അവരെ തടഞ്ഞ അത് തെറ്റല്ലല്ലോ അല്ലേ? അത് അവരുടെ നല്ലതിനു വേണ്ടി ആയിരിക്കില്ലേ? ഒരു പക്ഷെ അവർക്ക് മനസ്സിലായാലോ ഞാൻ ചെയ്തത് അവർക്ക് നല്ലതിനു വേണ്ടിയാണെന്ന്. ഞാൻ നിനക്ക് കുടിക്കാൻ വെള്ളം കൊണ്ടുവരാം. അമ്മ പറഞ്ഞത് ശരിയായിരുന്നു ആന്റി, ഞാൻ ചെയ്തത് വളരെ വലിയ തെറ്റായി പോയി. അവരിത്ര വലിയ ദുഷ്ടന്മാരാണെന്ന്. അവര് മനുഷ്യരല്ല, മൃഗങ്ങളാ. മോറ നിക്ക് എന്റെ അടുത്ത്. നിനക്ക് ഇത്ര സ്റ്റൂപ്പിഡ് ആവാൻ എങ്ങനെ കഴിഞ്ഞു? ഞാനോ? ഞാൻ എങ്ങനെ സ്റ്റൂപ്പിഡ് ആയെന്നാ പറയുന്നേ? നിന്റെ തലക്കെന്താ വല്ല ഓളം ഉണ്ടോ? ഞാനെന്താ ചെയ്തേ? ഞാനാണോ മാനസിയെ കൊന്നത്? ആ വാടക ഗുണ്ടയെ അവളെ കൊന്നത്? ഞാൻ ആ വാടക ഗുണ്ടയോട് ഒരു ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന് കോമയിലാക്കാൻ. എന്നിട്ട് ആ ബോധമില്ലാത്ത ചൊക്കൻ അവൻ ഒന്നും ആലോചിക്കാതെ ആ മാനസിയെങ്ങും കൊന്നു കളഞ്ഞിരിക്കുന്നു. അതിനു പുറമെ അവൻ എന്നെ വിരട്ടുന്നു. ആ മാനസിയുടെ ബോഡി എന്റെ വീട്ടിലേക്ക് അയക്കുന്നു. അതിനാ കഴുത എന്ത് ചെയ്താലും എനിക്കൊന്നുമില്ല, പക്ഷെ എനിക്ക് പേടിയാവുന്നു. എന്തിന്?
നിന്നെ ഇഷ്ടമല്ലായിരുന്നു പിന്നെ നിങ്ങൾ രണ്ടിനും ഇടയിൽപ്പെട്ടത് ഈ മണ്ടനായ ഞാൻ പൃഥ്വി. ഷട്ട് അപ്പ്, നീയല്ലേ അവളിൽ വീണു പോയത്. എനിക്ക് വളരെ പേടിയാവുന്നു. ഈ മർഡർ, ഐ മീൻ ടു സേ, ഇപ്പോ രഹസ്യം ആ നിഖിലിനും അറിയാം. പിന്നെ നിനക്കറിയാലോ കൊലപാതകം ഒളിപ്പിച്ചു വെക്കാനാവില്ല. എങ്ങാനും മാനസയുടെ കൊലപാതകം ആരെങ്കിലും അറിഞ്ഞാലോ നമ്മൾ ജയിലിലാവും.